നിങ്ങളുടെ ഫേവറേറ്റ് സീരിയലുകൾ ടിവിയിൽ വരുന്നതിന് മുൻപേ സൺ നെക്സ്റ്റ് ആപ്പിൽ കാണാം. ഇനി എല്ലാവർക്കും മുൻപേ കാണൂ. ഇപ്പോൾ തന്നെ സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സുഖല്ലേ തനിക്ക്? സാർ കുടിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴും കുടിക്കാറില്ലേ നന്ദിനി. എന്ത് പണിയാ സാറെ കാണിച്ചത്? വേദയ്ക്ക് അസുഖമായിട്ടിരിക്കല്ലേ? ഈ വീട്ടില് കുടിക്കാനോ വലിക്കാനോ പാടില്ലെന്ന് അറിയാമോ? എനിക്കറിഞ്ഞൂടാ. എനിക്ക് കുടിക്കണമെന്ന് തോന്നി ഞാൻ കുടിച്ചു. ഇനി ഇപ്പൊ കുടിക്കണമെന്ന് തോന്നിയാലും ഇപ്പോഴും ഞാൻ കുടിക്കും. കുറച്ചുകൂടി മനുഷ്യത്വത്തോടെ സംസാരിക്കൂ സർ. എനിക്ക് അസുഖം വന്നപ്പോ സാറ് കുടിക്കാതെയോ വലിക്കാതെയോ ഒക്കെ ഇരുന്നല്ലോ. സ്വന്തം അനിയത്തിക്ക് അസുഖം വന്നപ്പോ ആ മര്യാദ പാലിക്കാൻ എന്താ കുഴപ്പം? തനിക്ക് അസുഖം വന്നപ്പോ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവര് ചെയ്തില്ലേ? അപ്പൊ അവർക്ക് അസുഖം വരുമ്പോ ചെയ്യാൻ പാടില്ലാത്തൊക്കെ ഞാനും ചെയ്യണ്ടേ? വേണ്ട, എന്റെ പേരില് ഒരു പ്രതികാരവും ചെയ്യണ്ട. ഇതെന്തായാലും മോശമായി പോയി സർ. സാറിന്റെ ഭാഗത്തുനിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. എത്രയൊക്കെ ദേഷ്യം ഉണ്ടായാലും അമ്മയോടും സഹോദരിമാരോടും ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്നേഹം ഉണ്ടെന്നാ ഞാൻ കരുതിയത്. പക്ഷെ സാറ് ശരിയല്ല. വേണ്ട, എന്നോട് മിണ്ടണ്ട. ഇങ്ങനൊക്കെ പെരുമാറുന്നതും കണക്ക് ചോദിക്കുന്നതും എനിക്ക് ദേഷ്യ. സാറിനറിയോ, ഓടിച്ചാടി നടന്നിരുന്ന ആ പെൺകുട്ടി ഒന്നിനും വയ്യാതെ കിടക്കുക. ആ കിടപ്പ് കണ്ടിട്ട് എനിക്ക് പോലും സഹിക്കുന്നില്ല. അപ്പോഴാ കുടിച്ച് 4 കാലിലുള്ള ആ വരവ്. ഞാൻ പറയുന്നത് കേക്ക്. എനിക്കൊന്നും കേൾക്കണ്ട. സാർ ഒരു കാര്യം ചെയ്യും, ഇന്ന് ഈ വീട്ടിൽ കിടക്കണ്ട. സാറ് പുറത്ത് വരാന്തേ പോയി കിടക്ക്. ആ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ദേവിക്ക് കോപം കൂടിയാലുണ്ടല്ലോ, എനിക്ക് വന്നതുപോലെ അങ്ങ് പടരും. എന്നിട്ട് ഞാൻ കിടന്ന പോലെ കിടക്കും. അതിനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അമ്മയ്ക്ക് മനുഷ്യത്തില്ല, ചേച്ചിക്ക് മനുഷ്യത്തില്ല, അനുജത്തിക്ക് മനുഷ്യത്തില്ല എന്നൊക്കെ കൂടെ കൂടെ പറയുമല്ലോ. സാറിനുണ്ടോ മനുഷ്യത്വം? പാവം യതി സാർ ഇതറിഞ്ഞാൽ എത്ര വിഷമിക്കും എന്നറിയോ? ആ, സാറിന് ആരുടെയും വിഷമം നോക്കേണ്ട കാര്യമില്ലല്ലോ. കുടിച്ചാ മതി, വയറ് നിറച്ചു കുടിച്ചാ മതി. നിർത്തോ? ഞാൻ നിർത്തില്ല. ഇങ്ങോട്ട് നോക്ക്. എനിക്കൊരു കുഴപ്പമില്ല, എന്റെ നാവ് കുഴയൊന്നുമില്ല, ഞാൻ കുടിച്ചിട്ടുമില്ല. പിന്നെ ആടിക്കൊണ്ട് വന്നതോ? അത് എന്റെ അമ്മയ്ക്കുള്ളൊരു ഡോസാ. ഞാൻ അങ്ങനെ വരുമ്പോ പത്മാമ്മയുടെ എങ്ങനെ പ്രതികരിക്കുന്ന എനിക്ക് അറിയണമല്ലോ. കുടിച്ചിട്ടില്ല എന്നുള്ളത് സത്യമല്ലേ? കുടിച്ചിട്ടില്ല. ഞാൻ ഊതി കാണിക്കട്ടെ? എന്നാ ഊത്. അങ്ങോട്ടല്ല, എന്റെ മുഖത്തേക്ക്. ഓക്കേ. മണമുണ്ടോ? ഇല്ല. മണമില്ലാത്ത എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ? ഇതാണ് കുഴപ്പം. ശരിക്കും നോക്ക്. ഹലോ. അപ്പോ നല്ല ചെക്കനാവാനൊക്കെ അറിയല്ലേ? എനിക്കറിയാടോ. ഞാൻ ഇന്ന് കുടിച്ചിട്ട് വന്ന അതിന്റെ പേര് തന്നെ എല്ലാവരും കൂടെ ക്രൂശിക്കും. എടോ, തനിക്കൊരു ചീത്തപ്പേര് വരാതെ നോക്കണ്ടേ? ഞാൻ തന്റെ കെട്ടിയോനല്ലേ? എന്താ? എടോ, ഞാൻ തന്റെ കെട്ടിയോനല്ലെന്ന്. നല്ല കുട്ടിയാട്ടോ. ഈ കുട്ടിയെ എനിക്കിഷ്ടം. ഈ കുട്ടി എവിടെ നിർത്തിയിട്ട് ഈ കുട്ടി എവിടേക്കാ പോകുന്നേ? ഈ കുട്ടി ഇപ്പൊ വരാം. അതുവരെ ഈ കുട്ടി ഇവിടെ ഇരിക്കും. പോട്ടെ കുട്ടി.
ഐഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യ ശിരോഹിണി വാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ. എന്താ ഇത്? ദേവിമന്ത്ര മാഡം. എന്താ നിന്റെ ഉദ്ദേശം? ഇത് ചൊല്ലുന്ന നല്ലതാ. ആർക്ക്? ഇവിടെ ഇരുന്ന് ഇങ്ങനെ വിളിച്ചു കൂവിയാലേ ചുറ്റുമുള്ളവരൊക്കെ കേൾപ്പിക്കാം. അപ്പൊ എല്ലാരും എന്താ പറയാ? ഓ, നന്ദിനി കാണിക്കുന്ന കണ്ടോ, നന്ദിനിയുടെ മഹാമനസ്കത കണ്ടോ, നന്ദിനി അല്ലാതെ വേറെ ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ലെന്ന്. അതിനു വേണ്ടിയല്ലേ? മോളെ. എന്താ മോളോ? അല്ല മാഡം, അസുഖം വന്ന് കിടക്കുമ്പോ ഇങ്ങനെ ദേഷ്യപ്പെടാനൊന്നും പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? നീ ഇവിടെ ഇരുന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ നോക്കി മിണ്ടാതെ ഇരിക്കണം. എന്നിട്ട് അസുഖം മാറിയ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നിനക്ക്. എന്റെ അസുഖം മാറിക്കോളും. അതിനുവേണ്ടി നീ ഒരുപാട് കഷ്ടപ്പെടണ്ട. എഴുന്നേറ്റ് പോ. ഇത് ചൊല്ലി പൂർത്തിയാക്കിയിട്ട്. വേണ്ടെന്ന് പറഞ്ഞില്ലേ? ദേ, ഇനി ഇങ്ങനെ വേഷം കെട്ടാനൊന്നും ഇങ്ങോട്ട് വരണ്ട. കുറച്ച് കഴിയുമ്പോ ഞാൻ ഉറങ്ങും. അപ്പൊ എനിക്ക് കാവലിരിക്കാനും വരണ്ട. എഴുന്നേറ്റ് പോവാൻ പറഞ്ഞില്ലേ? ഞാൻ ഇരിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പോയേക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഒരു പായ വിരിച്ച്. അയ്യോ വേണ്ടേ. ഒരു ദിവസം എനിക്ക് വേണ്ടി ഉറക്കൊഴിച്ച് കാവലിരുന്നാലേ ഡാഡിയും ഏട്ടനും കൂടി ഈ ജന്മം മുഴുവൻ ഞാൻ നിനക്ക് വേണ്ടി അടിമപ്പണി ചെയ്യണോന്ന് പറയും. തൽക്കാലം എനിക്കത് ബുദ്ധിമുട്ടാ. എണീറ്റ് പോയേ. പോന്നല്ലേ പറഞ്ഞ.